हाई ऑल वेलकम बैक टू वेनीस अकादमी नम्मल सब इंजीनियर एमसीक्यू सीरीज़ एपिसोड 7 ആണെന്ന് എപ്പോഴും നിങ്ങളോട് പറയാറുള്ളത് പോലെ തന്നെ വീണ്ടും പറയാനാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് അതുപോലെ ആദ്യമായി കാണുന്നവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തു കൊടുക്കണം അതുപോലെ നിങ്ങളുടെ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം നമ്മുടെ തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടാൻ വേണ്ടി ബെൽ ഐക്കൺ പ്രസ് ചെയ്യണം നോട്ടിഫിക്കേഷൻ ഫോർ ഓൾ എനേബിൾ ചെയ്യണം അപ്പോൾ ഇന്ന് നമ്മൾ इलेक्ट्रिकल सिस्टम डिजाइन ले 10 क्वेश्चंस ആണ് ചെയ്യാൻ പോകുന്നത് നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടോട്ടൽ ലോഡ് ഓൺ എ ലൈറ്റിംഗ് സബ് സർക്യൂട്ട് ഷോൾ ബി ഡാഷ് വാട്ട്സ് ഓപ്ഷൻസ് 500 800 1000 3500 लाइट फैन सब सर्क्यूट्स एत्र वाट्स परमिसिबल आयतुलोन क्वेश्चन अदायत अदिल कवियान पाडिल्ल ओरु सब सर्क्यूटिले पवर अदिल कूडान नमुक्क पाडिल्ल अप्पो सब सर्क्यूट एन्न परयुम्बो चिलप्पो लाइटिंग सब सर्क्यूट एन्न चोदिक्कां चिलप्पोल लाइट फैन्स अंगने चोदिक्कां अल्लेंकिल सब सर्क्यूट एन्न चोदिक्कां अप्पो इविडे ऑप्शन बी आण राइट आंसर 800 वाट्टिल कूडान पाडिल्ल इनि क्वेश्चनिल नम्मलोड चोदिक्कुन्नत नंबर ऑफ लाइट ओर फैन पॉइंट्स इन सब सर्क्यूट लाइट फैन पॉइंट्स एत्र परमिसिबल चोदी 10 आंसर पवर चोदी मैक्सिमम पवर 800 अदुपोले नंबर ऑफ पॉइंट्स चोदी 10 आंसर सेकंड क्वेश्चन द सेफ करंट कैरिंग कैपेसिटी ऑफ 1 मिलीमीटर स्क्वायर पीवीसी इंसुलेटेड कॉपर वायर इज ऑप्शंस 2 एम्पियर 4 एम्पियर 6 एम्पियर 8 एम्पियर 1 मिलीमीटर स्क्वायर पीवीसी इंसुलेटेड कॉपर वायर करंट कैरिंग कैपेसिटी क्वेश्चन चोदी पीवीसी इंसुलेटेड कॉपर वायर करंट कैरिंग कैपेसिटी 6 एम्पियर 1 मिलीमीटर स्क्वायर नम्बर क्वेश्चन 1 मिलीमीटर स्क्वायर पीवीसी इंसुलेटेड अलूमिनियम वायर आने करंट कैरिंग कैपेसिटी अत्र 4 एम्पियर अलूमिनियम केस 1 मिलीमीटर स्क्वायर पीवीसी इंसुलेटेड अलूमिनियम वायर हैव कैपेसिटी ऑफ 4 एम्पियर इन पवर सर्क्यूट अलूमिनियम कंडक्टर्स यूस 2.5 मिलीमीटर स्क्वायर मिनिमम वे डायमेंशन थर्ड क्वेश्चन बेस्ट सिस्टम ऑफ वायरिंग इज ऑप्शंस CTS वायरिंग कॉन्ड्यूट वायरिंग क्लीट वायरिंग वुडन केसिंग एंड कैपिंग सिस्टम ऑफ वायरिंग ऐटों बेस्ट क्वेश्चन इधर कॉन्ड्यूट वायरिंग नमुक ना साधारण वीडियो यूस कॉन्ड्यूट वायरिंग अब कॉन्ड्यूट वायरिंग कॉन्ड्यूट वलि नामकू ना कंडक्टर रीती आ रील वायरिंग अब रू टाइप सर्फेस कॉन्ड्यूट वायरिंग कंसील्ड कॉन्ड्यूट वायरिंग सर्फेस कॉन्ड्यूट वायरिंग पुरमे नमुक पे वीडियो अलग सीमा तीयेटर प्रिफर भंगी की वेदी अगत कूड़े कंस्ट्रक्षन समय अगत कॉन्ड्यूट वलि नयर आ टाइप वायरिंग कंसील्ड कॉन्ड्यूट वायरिंग अब साधारण नाम यूस सर्फेस कॉन्ड्यूट वायरिंग अलग कंसील्ड ओरों अब अड्वांटेज डिसअडवांटेज सर्फेस कॉन्ड्यूट वायरिंग कुछ नमुक प्रश्न वो पेट रिपेरिंग एलुपा फॉल्ट डिटेक्शन अलुपा पक्षे कंसील्ड नमुक कुछ बुद्धिमुट इन इन क्लीट वायरिंग टेम्पररी अरेंजमेंट अब पेट नमुक इंस्टा अब पेट फॉल्ट डिटक्ट और कल्याण फंक्शन अलग आर्मी क्या अवड़े टेम्पररी सिस्टम ऑफ वायरिंग यूस क्लीट वायरिंग अब सीटीएस वायरिंग टीआरएस वायरिंग टफ रबर शीत वायरिंग अब सीटीएस वायरिंग क्याब टायर शीत वायरिंग इन फुल फॉम अम चल चोद क्या टायर शीत वायरिंग क्या सीएबी क्या टायर शीत वायरिंग वुडन केसिंग एंड कैपिंग इतना मुंब उपयोग सिस्टम ऑफ वायरिंग बेस्ट ऐसा ऑप्शन बी इज राइट आंसर फोर्थ क्वेश्चन
maximum height between floor and the bottom of ceiling fan. Options 2 meter, 2.75 meter, 1.5 meter, 3 meter. So, ceiling fan de bottom portion, nammada floor level aayittulla maximum height aanu. Adayathu adile koodan paadilla. Ethrayanu? 3 meter aanu. Ivide chalappo ningalku inch lakke tharam questions same question thanne avaru answer options meter nu pagaram feet o inch okke tharam. Appo 1 feet ennu parayunnathu 0.3048 meter aanu orthu vechekka. Feet calculate cheyidal mathi. Fifth question. The load on each power sub circuit should be restricted to dash watts. Nammal nerthe light fan sub circuit ile etra watt vare aagum nu parnirunnu alle. Etra aayirunnu 800 watt. Idu power sub circuit ne kurichaanu parayunnathu. Appo options koduthirikkunnathu 1300, 500, 600, 3000. ഇപ്പൊ ഇതില് 500 600 ഒക്കെ നമുക്ക് ആദ്യം തന്നെ ഒഴിവാക്കാം അല്ലെ. പിന്നെ വരുന്നത് 1300 3000 ആണ്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. 3000 വാട്ട് വരെ നമുക്ക് ഒരു പവർ സബ് സർക്യൂട്ടിൽ ഉൾപ്പെടുത്താൻ പറ്റും. അപ്പൊ ആ റെസ്ട്രിക്റ്റഡ് വാല്യൂ എന്ന് പറയുന്നത് 3000 ആണ്. ഓപ്ഷൻ ഡി ഈസ് റൈറ്റ് ആൻസർ. സിക്സ്ത് ക്വസ്റ്റ്യൻ. ഇൻ ദിസ് വയറിംഗ് 2 ലാമ്പ്സ് ഷുഡ് ബി സ്വിച്ച്ഡ് ഓൺ അറ്റ് എ ടൈം. ഒരേ സമയത്ത് 2 ലാമ്പ് ഓൺ ആകുന്നത് ഏത് ടൈപ്പ് വയറിംഗ് ആണെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് ഗോഡൌൺ വയറിംഗ്, ടണൽ വയറിംഗ്, കോണ്ടിയൂട്ട് വയറിംഗ്, ഹോസ്റ്റൽ വയറിംഗ്. ഇതില് ടണൽ വയറിംഗ് ആണ് ആൻസർ. കാരണം ടണൽ വയറിംഗ് എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള കോറിഡോഴ്സിലൊക്കെ. അതായത് അവിടെ നമ്മൾ 3 ലാമ്പ് ഉണ്ടാവും. അതിൽ ഈ നമ്മുടെ ഡേ ടൈം ഉണ്ടല്ലോ, വെളുപ്പിനെ 6 മണി മുതൽ വൈകുന്നേരം 7 മണി ആ ഒരു ടൈം, ഡേ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചെറിയ വേരിയേഷൻസ് വരാം. എന്നാലും ആ ഒരു ഡേ ടൈമില് നമ്മുടെ നടുക്കത്തെ ബൾബായിരിക്കും എന്ത് ഓൺ ആയിട്ട് നിൽക്കുന്നത്, ബാക്കി രണ്ടും ഓഫ് ആയിരിക്കും. അതേസമയം നൈറ്റ് ആകുന്ന സമയത്ത് നമ്മുടെ 2 ബൾബുകളും എൻഡിലുള്ള 2 ബൾബുകളും ഒരുമിച്ച് ഓൺ ആകുന്നു. അപ്പൊ ഒരുമിച്ച് ഓൺ ആകുകയും ഓഫ് ആകുകയും ചെയ്യുന്നുണ്ട് അല്ലെ ടണൽ വയറിംഗില്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. ഇനി ഈ ഗോഡൌൺ വയറിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു സീക്വൻസിലാണ്, 1 by 1 ആയിട്ടാണ്. അത് ഒരുമിച്ചൊന്നും ഈ പറഞ്ഞതിലൊന്നും ലാമ്പ് ഓൺ ആകുകയോ ഓഫ് ആകുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഓപ്ഷൻ ബി ഈസ് റൈറ്റ് ആൻസർ. Seventh question. Double earth is essential for all. Double earthing ആർക്കാണ് ഈ കൂട്ടത്തില് അത്യാവശ്യം എന്നാണ് ചോദ്യം. Switches, MCB, motors, accessories. എല്ലാ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സും double earthing പ്രിഫർ ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ double earthing കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇപ്പോ ഒരു മെഷീൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എക്യുപ്മെന്റ് എടുക്കുകയാണെങ്കിൽ അതിന്റെ എൻക്ലോഷറിൽ അതിന്റെ കവറിംഗിൽ നമ്മൾ 2 സ്ഥലത്തായിട്ട് എർത്തിങ് കൊടുക്കും അല്ലെ. 2 എർത്ത് പിറ്റ് വഴി നമ്മൾ 2 എടുത്ത് എന്താ എർത്തിങ് കൊടുക്കും. അപ്പൊ അവിടെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ 2 ഗുണങ്ങളാണ് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാകുന്നത്. കാരണം ഇവിടെ മൊത്തത്തില് ആ ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 2 പാരലൽ പാത്ത് ആണ്. അപ്പം 2 പാരലൽ പാത്ത് വരുമ്പോൾ എഫക്റ്റീവ് റെസിസ്റ്റൻസ് എന്ത് ചെയ്യും, കുറയും. അപ്പോൾ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ആ മെഷീനിൽ ഫോൾട്ട് കറന്റിന് ലോ റെസിസ്റ്റൻസ് പാത്ത് ഉണ്ടാവുകയും അത് പെട്ടെന്ന് ആ ഫോൾട്ട് കറന്റ് എർത്തി വഴി എർത്തിലേക്ക് പോവുകയും ചെയ്യും. അപ്പോ എഫക്റ്റീവ് റെസിസ്റ്റൻസ് റെഡ്യൂസ് ചെയ്യുന്ന എന്തുകൊണ്ടാണ്, ഇങ്ങനെ പാരലൽ പാത്ത് ആയിട്ട് നമ്മൾ 2 പാത്ത് എഫക്റ്റീവ് റെസിസ്റ്റൻസിനെ നമ്മൾ പാരലൽ ചെയ്യുന്നത് കൊണ്ടാണ്. ഇനി വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇൻകേസ് ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും ബ്രേക്ക് ആയി, അവിടെ എന്താ ബ്രേക്ക് ആയി പോയി, അവിടുത്തെ എർത്തിങ് കറക്റ്റ് ആകുന്നില്ല എങ്കിൽ തന്നെയും ആ സമയത്ത് ഫോൾട്ട് ഉണ്ടാകുമ്പോൾ ഫോൾട്ട് കറന്റിന് വേറൊരു പാത്ത് ഉണ്ട് ഓൾറെഡി ആ ഇത് പോകാൻ വേണ്ടി. അപ്പം സാധാരണ നമ്മൾ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സിനാണ് ഇങ്ങനെ ഡബിൾ എർത്തിങ് കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ 4 ഓപ്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ എന്താ ഈ ആക്സസറീസ് സ്വിച്ചസ് MCB എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രൊട്ടക്റ്റീവ് എന്താ സംഭവങ്ങളാണ്. മോട്ടോഴ്സ് ആണ് കുറച്ചുകൂടി ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ. സോ ഓപ്ഷൻ സി ഈസ് റൈറ്റ് ആൻസർ. 8th question. അക്കോർഡിംഗ് ടു IE rules, Indian electricity rules, the voltage fluctuation should not be more than -% for residential building. Residential building in the case, voltage fluctuation, voltage variations, എത്രത്തോളം പെർസെൻറ്റേജ് വരെ ആകാം അല്ലെങ്കിൽ എത്രത്തോളം പെർസെൻറ്റേജിനെക്കാളും കൂടാൻ പാടില്ല എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇപ്പോൾ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻസ് ഷുഡ് നോട്ട് ബി മോർ ദാൻ, ഓപ്ഷൻസ് എന്തൊക്കെയാണ്, 1%, 2%, 3%, 4%. ഇപ്പൊ നമുക്ക് അലവബിൾ ആയിട്ടുള്ള ആ ഒരു ഫ്ലക്ച്വേഷൻ റേഞ്ച് എന്ന് പറയുന്നത്
നമുക്ക് 4 പെർസെന്റേജിനേക്കാൾ കൂടാൻ പാടില്ല എന്നുള്ളതാണ് അപ്പോൾ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ എന്താണ് ഷുഡ് നോട്ട് ബി മോർ ദാൻ 4 പെർസെന്റേജ് ഇതൊക്കെ ഓർത്തിരിക്കണം ഷുഡ് നോട്ട് ബി മോർ ദാൻ 4 പെർസെന്റേജ് ഓപ്ഷൻ ഡി ഈസ് റൈറ്റ് ആൻസർ 9th question the resistance of earth should be options high infinite low minimum possible ഇപ്പോ ഇവിടെ എർത്തിന്റെ റെസിസ്റ്റൻസ് എങ്ങനെ ഇരിക്കണം എന്നാണ് ഇവിടെ മാർക്ക് ചെയ്തിരുന്നത് അല്ലേ മിനിമം പോസിബിൾ ഏറ്റവും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മിനിമം ആക്കുക എന്നുള്ളതാണ് ആൻസർ നമുക്കറിയാം നമ്മൾ എർത്തിങ് എന്ന് പറയുന്നത് പ്രൊവൈഡ് ചെയ്യുന്നത് ഫോൾട്ട് കറന്റിന് എർത്തിലേക്ക് ഒരു വഴി കൊടുക്കാനാണ് അപ്പം എർത്ത് റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ പൈപ്പ് എർത്തിങ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആ എർത്തിങ്ങിന്റെ യൂസ് ചെയ്യുന്ന റോഡ് ഉണ്ടല്ലോ ആ റോഡിന്റെ ഡയമീറ്റർ കൂട്ടുക അപ്പൊ ഏരിയ ഓഫ് ക്രോസെക്ഷൻ കൂടും ഏരിയ ഓഫ് ക്രോസെക്ഷൻ കൂടിയ റെസിസ്റ്റൻസ് കുറയും അതുപോലെ മൾട്ടിപ്പിൾ ഡയമീറ്റർ സിംഗിൾ റോഡിന് പകരം നീളം കുറഞ്ഞ കുറെ റോഡ്സ് നമ്മൾ യൂസ് ചെയ്യും അങ്ങനെ ചെയ്യുന്ന എന്തിനു വേണ്ടിയാ ലെങ്ത് കുറയുമ്പോൾ റെസിസ്റ്റൻസ് ഓട്ടോമാറ്റിക്കലി കുറയും അത് റോഡിന്റെ അങ്ങനെ നമ്മൾ റെസിസ്റ്റൻസ് കുറയ്ക്കുന്നത് പോലെ തന്നെ ഇത് കുഴിച്ചിടുന്ന മണ്ണിന്റെ റെസിസ്റ്റൻസ് കുറയ്ക്കാനും നമ്മൾ പല കെമിക്കൽ മെത്തേഡ്സ് ഒക്കെ കെമിക്കൽ ട്രീറ്റ്മെന്റ് അതായത് ആ സോയിലിന്റെ അതിനോട് കോണ്ടാക്ട് ഉള്ള സോയിലിന്റെ റെസിസ്റ്റിവിറ്റി കുറയ്ക്കാൻ വേണ്ടി ചാർക്കോൾ അവിടെ വിതറുക അപ്പൊ അങ്ങനെ പല ട്രീറ്റ്മെന്റ് നമ്മൾ ചെയ്യാറുണ്ട് ചിലപ്പോൾ വെള്ളം നനച്ചു കൊടുക്കാനുള്ള അറേഞ്ച്മെന്റ് കാണും അപ്പോ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മൾ മിനിമം ഏറ്റവും പോസിബിൾ ആകുന്ന രീതിയിൽ മിനിമം ആക്കി വെക്കുക എന്നുള്ളതാണ് ഇപ്പൊ ഇവിടുത്തെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ഈസ് റൈറ്റ് ആൻസർ ഇന്നത്തെ ക്ലാസ്സിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ദ എർത്ത് വയർ യൂസ്ഡ് ഇൻ ഹൗസ് ഹോൾഡ് വയറിംഗ് ഈസ് നമ്മുടെ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന എർത്തിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന എർത്ത് വയറിന്റെ ഡയമെൻഷൻ ആണ് ചോദിച്ചിരിക്കുന്നത് ഓപ്ഷൻസ് 14 SWG സ്റ്റീൽ വയർ 8 SWG കോപ്പർ വയർ 14 SWG കോപ്പർ വയർ 20 SWG കോപ്പർ വയർ SWG മീൻസ് സ്റ്റാൻഡേർഡ് വയർ ഗേജ് അപ്പൊ അതതിന്റെ ഡയമീറ്റർ ആണ് നമുക്കത് അതിന്റെ ആ ഒരു എന്താ ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ ആ ഉരുളിച്ചാണ് നമുക്ക് ഈ SWG കൊണ്ട് കിട്ടുന്നത് അപ്പം നമ്മൾ എർത്ത് വയർ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഈ എർത്തിങ്ങിന്റെ പോർഷനിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് സിസ്റ്റം ഡിസൈനിൽ വരുന്നുണ്ട് അപ്പൊ എർത്തിങ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ് വരും ക്ലാസ്സുകളിൽ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ക്ലാസ്സിൽ പറയുന്നതായിരിക്കും അപ്പൊ ഇവിടെ എപ്പോഴും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണ് ഞാൻ നേരത്തെ മുമ്പത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞ പോലെ തന്നെ മിനിമം റെസിസ്റ്റൻസ് പോസിബിൾ ആക്കുക എന്നുള്ളതാണ് അല്ലെ കാരണം നമ്മുടെ വീടുകളിലെ മെറ്റൽ ബോഡീസ് ഉള്ള എല്ലാ ഉപകരണങ്ങളും അതിന്റെ മെറ്റൽ പാർട്സ് നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ടാവും കാരണം എന്തെങ്കിലും ലൈവ് വയർ അവിടെ ആയിട്ട് കണക്ഷൻ വന്നാൽ അത് ആ ഒരു ഫോൾട്ട് കറന്റ് എർത്തിലേക്ക് പോകണം അല്ലെങ്കിൽ നമുക്ക് ഷോക്ക് അടിക്കും അല്ലെ അപ്പൊ അതിനുവേണ്ടി എർത്ത് വയർ നമ്മൾ കൊടുക്കുന്നത് മാക്സിമം അതിന്റെ റെസിസ്റ്റൻസ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത് അതിനുവേണ്ടി നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഡയമീറ്റർ കൂടിയ വയേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത് ഇപ്പൊ ഇവിടെ സ്റ്റീൽ വയർ നമുക്ക് ആദ്യമേ അവോയ്ഡ് ചെയ്യാം അല്ലെ അത് നമുക്ക് അങ്ങ് കളയാം കാരണം റെസിസ്റ്റൻസ് കുറവ് കണ്ടക്ടിങ് മെറ്റീരിയൽസിനാണ് കോപ്പർ ആണ് നമ്മുടെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കണ്ടക്ടർ അപ്പം പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇതിന് ഡയമീറ്റർ കൂടുന്തോറുമാണ് റെസിസ്റ്റൻസ് കുറയുന്നത് അല്ലെ അപ്പൊ 8 ഉം 14 ഉം എന്ന് പറയുമ്പോൾ 14 ആണ് കുറച്ചുകൂടെ റെസിസ്റ്റൻസ് ബെറ്റർ ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു ഇതിനു വേണ്ടി ഇപ്പൊ നമുക്ക് ഈ സാധാരണ രീതിയിൽ പറയുന്നത് 10 SWG താഴെ പോകാൻ പാടില്ല എന്നാണ് ഹൗസ് ഹോൾഡ് വയറിംഗില് എർത്തിങ് ചെയ്യുമ്പോൾ 10 SWG താഴെ പോകാൻ പാടില്ല എന്ത് നമ്മുടെ വയറിന്റെ ഗേജ് എന്ന് പറയുന്നത് അപ്പൊ ഇവിടെ നമുക്ക് 14 SWG കോപ്പർ വയർ ആണ് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ നമ്മുടെ ഇലക്ട്രിക്കൽ സിസ്റ്റം ഡിസൈൻ പഠിക്കുമ്പോൾ അതിന്റെ എല്ലാ ആൻസറും നമുക്ക് കറക്റ്റ് ആണെന്ന് തോന്നും അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമേ നമുക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ആൻസറിലേക്ക് എത്താൻ പറ്റുള്ളൂ നമ്മുടെ വരും ക്ലാസ്സുകളിൽ നിങ്ങൾ ഇലക്ട്രിക്കൽ സിസ്റ്റം ഡിസൈനിൽ എർത്തിങ്ങിലേക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ ക്ലാസ്സുകൾ തുടർന്നും കാണണം അപ്പോൾ ഇവിടുത്തെ ലാസ്റ്റ് ഞാൻ ഇതിന്റെ ആൻസർ ഒന്ന് പറഞ്ഞേക്കാം ഓപ്ഷൻ സി ഈസ് റൈറ്റ് ആൻസർ അപ്പൊ എല്ലാവരും പറഞ്ഞതുപോലെയൊക്കെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുമല്ലോ അല്ലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യണം വീണ്ടും പറയാണ് കാരണം നമ്മുടെ MCQs എന്ന് പറയുന്നത് വളരെ MCQs മാത്രം ഞാൻ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞു പോകുമല്ല അതിനോട് അനുബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറയുന്നുണ്ട് ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തിയറി പഠിക്കുന്നതിന് തുല്യമാണ് ഒരു 5 MCQs നമ്മൾ കാണുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് അതുകൊണ്ട് തന്നെ വളരെ പ്രയോജനപ്രദമായിരിക്കും നിങ്ങൾക്ക് വെനീസ് അക്കാഡമിയുടെ ക്ലാസ്സുകൾ തുടർന്നും കാണുന്നതിനായി ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ നോട്ടിഫിക്കേഷൻസ് എനേബിൾ ചെയ്യണം അപ്പൊ താങ്ക്സ് ഫോർ വാച്ചിങ് വെനീസ് അക്കാഡമി